Oh, unfortunately, my journey here is finished. തക്കാളി ചട്ടിനിയാണിത്. ചപ്പാത്തി ഫുള്ള് മസാജ് സെന്റർ ആയോ? എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും മസാജ് ചെയ്യാനാട്ടോ. നമ്മളെ വിട്ട് പോവാൻ കേട്ടോ. Yesterday evening we had a lot of fun in TIRUR. See you soon, inshallah. Thank you so much. ഹലോ, ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്. എല്ലാവർക്കും ലത്തീവ്ലോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് നമ്മളെ വീട്ടിലാണ്. നമ്മളെ ഫ്രണ്ട് പോയിട്ടില്ല, പുള്ളിക്കാരനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പം ഇന്ന് പുള്ളി പോകുമെന്നാണ് പറയുന്നത്. അപ്പം അതിൻ്റെ ഒരു ബന്ധപ്പാടിലാണ്. നേരത്തെ എണീറ്റിട്ട് ഫ്രഷായി ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തി അതേപോലെ തന്നെ തക്കാളി ചട്നിയാണ് ഉള്ളത്. ആ പുള്ളിക്ക് അതൊക്കെയാണ് ഇഷ്ടം സംഭവം. ഒരു പ്രാവശ്യം നമ്മളൊരു കറി ചോറ്റിൽ ആ ഒരു സംഭവം കൊടുത്തപ്പോൾ പുള്ളിക്ക് ഇഷ്ടമായി എന്നാണ്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് അത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം പുള്ളിയെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുള്ളി എല്ലാവരെയും ട്രീറ്റ്മെൻറ്റ് ചെയ്യാണ്. ഇനിയിപ്പോൾ ബ്രദറിനാണ് കേട്ടോ. ഇത് ഫുള്ള് മസാജ് സെന്റർ ആയോ? എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മസാജ് ചെയ്യാനാട്ടോ ഇവിടെ. Yeah. You like? അപ്പോൾ നമ്മൾ തക്കാളി ചട്ടിനിയാണിത്. ചപ്പാത്തി, കട്ടൻ കാപ്പിയെ കുടിക്കുള്ളൂ, പാല് കുടിക്കില്ല. അതേപോലെ തന്നെ മുട്ട ഒരു സംഭവം കഴിക്കില്ല. Tell me, how are you? Hello, good morning. Suprabhatam. ഞാൻ തക്കാളി ചട്നി ഇഷ്ടപ്പെടുന്നു. ചട്നി ഇഷ്ടപ്പെടുന്നു. Oh, unfortunately, my journey here is finished, almost finished. But I hope, yeah, inshallah, next time I will meet you again here or in Karakutam. Nice, very nice. Yesterday evening we had a lot of fun in TIRUR. Lost in TIRUR, we had a lot of fun. And it's okay. Thank you so much. Okay. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോകും കേട്ടോ. ഇന്ന് എന്താ പറയുക, അങ്ങനെ ഇത് ചെയ്യാൻ പറ്റുന്നില്ല. വ്ളോഗൊന്നും കറക്റ്റ് ആവണം സാധ്യതയില്ല. പുള്ളി നല്ല തിരക്കിലും ഭയങ്കര ടെൻഷനിലാണ്. അവിടെ എത്താനുള്ള ഓട്ടത്തിലാണ്. ഇവിടെ നിന്നൊരു വണ്ടി എന്തെങ്കിലും വിളിച്ചിട്ട് വേണം പോകാൻ. വണ്ടിക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. വണ്ടി ഇപ്പോൾ അങ്ങോട്ട് വരണുണ്ടാവും തോന്നുന്നു. നോക്കാം. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടാ ഓടി കഴിച്ച് വരികയായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു നല്ലൊരു അടിപൊളി കളം കാണും. ഇങ്ങനെയുണ്ട്, തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇട്ട കളാണിട്ടത്. ഇത് ടിക്കറ്റ് എടുക്കുക. ഇന്നലെ രാത്രി വീട്ടിലിരിക്കുമ്പോൾ ഈ ഒരു അനൗൺസ് ചെയ്യുന്നത് പുള്ളി ഇങ്ങനെ വിളിച്ചിങ്ങനെ പറയട്ടോ, ട്രിവാൻഡ്രം കോഴിക്കോട് കണ്ണൂർ എക്സ്പ്രസ് ഗാഡി നമ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളങ്ങനെ കളിയാക്കി. ഇന്ത്യൻ റെയിൽവേൻ്റെ ഓരോരോ ഇതാന്ന് പറഞ്ഞിട്ട് അടിപൊളിയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ ഒരു സൗണ്ട് കേട്ടപ്പോൾ പുള്ളി അതേ തന്നെ വിളിച്ച് പറയും ചെയ്യുന്നു.
അങ്ങനെ ഷിമോൺ നമ്മളെ വിട്ട് പോവാണ് കേട്ടോ. ഇനി സംഭവം ആൾ വന്നപ്പോൾ നല്ല രസമായിരുന്നു, നല്ല കോമഡി ഇതൊക്കെ ആയിട്ട് നല്ലൊരു മൊമെൻറ്റ്സ് ആയിരുന്നു. ഇപ്പോൾ വണ്ടി വന്നിട്ടുണ്ട്, പോവാണ്. ടാറ്റാ ബൈ ബൈ. See you soon, inshallah. Thank you so much. Thank you. Bye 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 bye. Bye bye. Okay, happy journey. Take care. Bye bye. See you. Take care. Take care. കേരള